തൊടുപുഴയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് പി ജെ ജോസഫ്. വോട്ട് അഭ്യർത്ഥിച്ചുള്ള ചുമരെഴുത്തും ഫ്ലെക്സ് ബോർഡുകളും മണ്ഡലത്തിൽ ഉയർന്നു കഴിഞ്ഞു. അതേസമയം തർക്കം നിലനിൽക്കുന്നതിനാൽ ചുമരെഴുത്തുകളിൽ ചിഹ്നം അടയാളപ്പെടുത്തിയിട്ടില്ല. കോവിഡ് ബാധിച്ച് ചികിത്സയിലാണെങ്കിലും കേരള കോൺഗ്രസ് പ്രവർത്തകർ പി ജെ ജോസഫിനായി ചുവരെഴുത്ത് ആരംഭിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും തൊടുപുഴയിൽ പി ജെ ജോസഫ് 11 അംഗത്തിനിറങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ചുവരെഴുത്തുകളും ഫ്ലെക്സ് ബോർഡുകളുമായി പ്രചാരണം കൊഴുപ്പിക്കാനാണ് കേരള കോൺഗ്രസ് പ്രവർത്തകരുടെ തീരുമാനം. ഇടുക്കി ജില്ലയിലെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തൊടുപുഴ പി ജെ ജോസഫ് സാറ് തന്നെയാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും മുന്നണിക്കില്ല എന്നുള്ള കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പ്രചരണം മുന്നോട്ട് പോകുന്നത്. 9 തവണ തൊടുപുഴയിൽ നിന്നും വിജയിച്ച ജോസഫിന് അടിതെറ്റിയത് ഒരു തവണ മാത്രം. ഇടതു തരംഗം ആഞ്ഞടിച്ച കഴിഞ്ഞ വർഷം 45,000 പരം വോട്ടിൻ്റെ റെക്കോർഡ് വിജയമാണ് ജോസഫ് സ്വന്തമാക്കിയത്. 11 തവണയാണ് പി ജെ ജോസഫ് തൊടുപുഴയിൽ നിന്ന് നിയമസഭയിലേക്ക് ജനവിധി തേടുന്നത്. ഇത്തവണ തൊടുപുഴ കേരള കോൺഗ്രസ് ജോസ് ജോസഫ് വിഭാഗങ്ങളുടെ പോരാട്ടത്തിന് കൂടി വേദിയാകും. ഈ ചുവരിൽ ചിഹ്നത്തിന്റെ അഭാവമുണ്ട്. പക്ഷേ തൊടുപുഴയിൽ പി ജെ ജോസഫ് തന്നെയാണ് യു ഡി എഫ് ചിഹ്നമെന്ന് പ്രവർത്തകർ വിശ്വസിക്കുന്നു. സുനിൽ സുരേന്ദ്രനൊപ്പം വിഷ്ണു സുരേഷ്, 24 ഇടുക്കി. നമ്പർ 1 ഇലക്ഷൻ ചാനൽ 24.